ആ പെണ്ണിനെ നാണം കെടുത്തിയ നീ മക്കത്ത് പോയിട്ട് ഹജറുൽ അസ്വദ് അറബികളെ മൊത്തം ഇടിച്ചു കളഞ്ഞിട്ട് നീ ഹജറുൽ അസ്വദിനകത്ത് തലയിട്ട് മുത്തിയിട്ട് പറയാ, അല്ല ഞാൻ നാണം കെടുത്തി, അല്ല പുറത്തു തരണേ, അല്ല ഓർക്കോ? ഇല്ല. പരിശുദ്ധമായ കഅബ, ഹജറുൽ അസ്വദ് കൊണ്ട് അലങ്കരിച്ച കഅബ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിനക്കെന്ത് സുഗന്ധമാ, എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടുന്നു, കാണാനും തൊടാനും ഒക്കെ എല്ലാവർക്കും നിന്നെ വലിയ ബഹുമാനം. സ്വർഗത്തിൽ നിന്നുകൊണ്ടുവന്ന കല്ലുകൊണ്ടാണ് അള്ളാഹു നിന്നെ അലങ്കരിച്ചിരിക്കുന്നത്. വല്ലാത്ത മഹത്വം, വല്ലാത്ത സുഗന്ധം. കഅബാലയത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് നബിതങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയോട് പറഞ്ഞു, കഅബേ, നിന്നെക്കാളും സ്ഥാനമുണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു മനുഷ്യന്റെ ഇസ്സത്തിനെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു